Hi everyone, welcome to Sarah's Cooking. So, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കേർഡ് ചിക്കൻ ഫ്രൈ ആണ്. സോ ഞാൻ ഇവിടെ ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ ബോൺലെസ് ആവാം, ബോണുള്ളതാവാം, അത് നമ്മുടെ ഇഷ്ടമാണ്. ഞാനിവിടെ ബോൺലെസ് ഒന്നല്ല എടുത്തിരിക്കുന്നത്, ബോണുള്ളതാണ്. പിന്നെ കുറച്ച് കേർഡ് വേണം. കേർഡ് ആവശ്യത്തിന്. പിന്നെ നമുക്ക് ചില്ലി പൗഡർ, ചിക്കൻ മസാല, ഉപ്പ്, ടർമറിക് പൗഡർ, ഇത്രയാണ് വേണ്ടത്. സോ ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ എടുത്ത് ഈ പ്ലേറ്റിലേക്ക് ഇടാം. സോ ചിക്കൻ എല്ലാം നമ്മൾ പ്ലേറ്റിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ലേശം ഉപ്പാണ്. സോ ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. സോ ഇനി നമുക്ക് കുറച്ച് മുളക് പൊടിയാണ് വേണ്ടത്. സോ മുളക് പൊടിയും നമ്മുടെ ഇഷ്ടത്തിന്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ മുളക് പൊടി എത്രയാണെന്ന് വെച്ചാൽ എടുക്കാം. പിന്നെ ഞാനൊരു 2.5 ടീസ്പൂണോളമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് ചിക്കൻ മസാലയാണ് വേണ്ടത്. ഇനി മഞ്ഞൾപ്പൊടിയാണ് വേണ്ടത്. മഞ്ഞൾപ്പൊടി ഒരു ലേശം മതിയാവും, ഒരു കളറിന് വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി എടുക്കുന്നത്. ഇനി നമുക്ക് കേർഡാണ് വേണ്ടത്. സോ നമുക്ക് കേർഡ് ഒഴിച്ചു കൊടുക്കാം. കേർഡ് നമ്മുടെ ഇഷ്ടത്തിന് എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് അത്ര എടുക്കാം. ഞാനൊരു 6-7 സ്പൂണാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സോ ഞാനിതെല്ലാം മിക്സ് ചെയ്തു. ഇനി ഒരു 15 മിനിറ്റ് ഫ്രിഡ്ജിൽ മാരിനേറ്റ് ചെയ്യാൻ വയ്ക്കാം. സോ ഇവിടെ 15 മിനിറ്റ് ഞാൻ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനിവിടെ ഒരു പാത്രത്തിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. സോ ഇതിലേക്ക് നമുക്കിനി ഇട്ട് കൊടുക്കാം എണ്ണ ചൂടായിട്ട്. സോ നമ്മുടെ എണ്ണയൊക്കെ അങ്ങനെ ചൂടായിക്കൊണ്ടിരിക്കുന്നു. സോ ഞാനിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തു. പതുക്കെ കുറച്ച് ചിക്കനായിട്ട് ഇട്ട് കൊടുക്കാം. സോ നമ്മുടെ ചിക്കൻ ഇവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം അങ്ങനെ തന്നെ ക്രിസ്പ് ആവണ വരെ വേവട്ടെ. മറിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് നേരം ഇങ്ങനെ എണ്ണയിലിരിക്കട്ടെ. സോ നമ്മുടെ ചിക്കൻ ഇവിടെ ഫ്രൈ ആയി വരുന്നു. സോ ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ ഫ്രൈ ചെയ്ത് എടുക്കാം. സോ നമ്മുടെ ചിക്കൻ ഇവിടെ ഫ്രൈ ആയി. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. സോ ചിക്കൻ ഇവിടെ ക്രിസ്പി ആയിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനപ്പോൾ അത് എടുത്ത് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആ സൈഡിൽ എണ്ണയിൽ പറ്റിയിരിക്കുന്ന ചിക്കൻ്റെ ചെറിയ കരിഞ്ഞ പൊടികളൊന്നും കാര്യമാക്കണ്ട, അത് വലിയ കുഴപ്പമൊന്നുമില്ല. ഞാനെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കി ചിക്കനും കൂടി ഞാൻ എണ്ണയിലേക്ക് വറുക്കാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വറുക്കണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതങ്ങനെ വറുത്ത് മൊരിഞ്ഞ് വരുന്നുണ്ട്, ഫ്രൈ ആയി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ പതുക്കെ ഇങ്ങനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി. സോ ഇതാണ് നമ്മുടെ ചിക്കൻ. സോ ഇതിലേക്ക് ഞാൻ കുറച്ച് നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്തു. ഇത് നിങ്ങൾക്ക് സോസിൻ്റെ കൂടെ അല്ലെങ്കിൽ മയനൈസിൻ്റെ കൂടെ അല്ലെങ്കിൽ സാധാ ചോറിൻ്റെ കൂടെയും കഴിക്കാവുന്നതാണ്. എനിക്ക് സോസിൻ്റെ കൂടെ കഴിക്കാനാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ സോസിൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. ഇത് ഭയങ്കര ടേസ്റ്റി റെസിപ്പി തന്നെയാണ്. എല്ലാവർക്കും ഉണ്ടാക്കാവുന്നതാണ് വീട്ടിൽ. സോ എല്ലാവരും ട്രൈ ചെയ്യണം. ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.